ഇന്നത്തെ പുസ്തക പരിചയം അല്പം ആത്മകഥാംശമുള്ളതാണ്. കഴിഞ്ഞ ദിവസം രണ്ടുപേരെന്നെ ഫോണിൽ വിളിച്ചു. പ്രശംസിച്ചുകൊണ്ട് രണ്ടുപേരും ഒരു ചോദ്യം ചോദിച്ചു. ഇത്ര ഊർജത്തോടെ സാമൂഹിക മാധ്യമങ്ങളിൽ എഴുതാൻ നിങ്ങൾക്ക് കരുത്ത് എങ്ങനെ ലഭിക്കുന്നു? ഈ പുസ്തക പരിചയം എന്നെക്കുറിച്ചുള്ള ഒരു സ്വയം പുകഴ്ത്തലല്ല. നിങ്ങൾ ഏർപ്പെടുന്ന കർമ്മങ്ങളിൽ കൂടുതൽ ഏകാഗ്രതയും ലക്ഷ്യബോധവും ആനന്ദ അനുഭവവും ലഭിക്കാനുള്ള വഴിയാണ് ഈ പുസ്തകം. ഫ്ലോ, ദ സൈക്കോളജി ഓഫ് ഓപ്റ്റിമൽ എക്സ്പീരിയൻസ് എന്ന പുസ്തകം ഒരു മോഡേൺ ക്ലാസിക്കായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. 2009 വീഡിയോ ഗെയിമുകളെക്കുറിച്ചുള്ള എൻ്റെ ഗവേഷണവുമായി ബന്ധപ്പെട്ടാണ് ഈ പുസ്തകം ഞാൻ ആദ്യമായി വായിച്ചത്. പുസ്തക വായനയിൽ ആദ്യ വെല്ലുവിളി അതിൻ്റെ രചയിതാവിൻ്റെ പേര് വായിക്കുക എന്നതുതന്നെയായിരുന്നു. മിഹായി ചിക്സന്ത് മിഹായി എന്നാണ് ഗ്രന്ഥകർത്താവിൻ്റെ പേര്. അദ്ദേഹം ഒരു മനഃശാസ്ത്രജ്ഞനാണ്. സാധാരണയായി മനഃശാസ്ത്ര പുസ്തകങ്ങൾ ആത്മാവില്ലാതെ ആഖ്യാനസുഖമില്ലാത്ത വസ്തുതകളും പരീക്ഷണങ്ങളും നിറഞ്ഞതാണ് എങ്കിൽ ഈ പുസ്തകം ഒരു സ്വയം സഹായ പുസ്തകം പോലെയോ മാർഗദർശക പുസ്തകം പോലെയോ എളുപ്പത്തിൽ വായിക്കാൻ സാധിക്കും. എന്താണ് ഫ്ലോ അഥവാ മുഴുകൽ? ഒരാളുടെ സിദ്ധികളും വൈഭവങ്ങളും അയാൾ ഏറ്റെടുത്തിരിക്കുന്ന വെല്ലുവിളി നിറഞ്ഞ ഉത്തരവാദിത്വമോ കർമ്മമോ ആയി പൊരുത്തപ്പെടുന്ന ഒരു പ്രവർത്തനത്തിൽ പൂർണ്ണമായി ആകിരണം ചെയ്യപ്പെടുന്ന, അതായത് മുഴുകിപ്പോകുന്ന അവസ്ഥയാണ് ഫ്ലോ. ഈ അവസ്ഥയിൽ വ്യക്തികൾക്ക് അഗാധമായ ഏകാഗ്രതയുണ്ടാകും, ചുറ്റുപാടുകളെ മറക്കും, സമയബോധം നഷ്ടപ്പെടും, അതായത് സമയം പോകുന്നത് അവരറിയുകയേയില്ല. ഫ്ലോ അനുഭവിക്കുന്നതിന് ഒരാൾക്ക് തൻ്റെ ചുമതലയുള്ള വെല്ലുവിളിയെക്കുറിച്ചുള്ള ജാഗ്രത, വെല്ലുവിളിയും നൈപുണ്യ നിലയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ, വർത്തമാനകാലത്തിന്മേലുള്ള ആഴത്തിലുള്ള ശ്രദ്ധ, പ്രവർത്തനത്തിൻ്റെ നിയന്ത്രണ ബോധം എന്നീ സിദ്ധികൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. ഫ്ലോ എന്ന ആശയത്തെ കൂടുതൽ മനസ്സിലാക്കാൻ സന്തോഷവും ആസ്വാദനവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. സന്തോഷമെന്നാൽ പ്ലഷറാണ്, ആസ്വാദനം എൻജോയ്മെൻ്റാണ്. ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, വെടി പറഞ്ഞിരിക്കുക എന്നിങ്ങനെയുള്ള സംഗതികളെയാണ് സാധാരണയായി സന്തോഷകരമായ സംഗതികളായി പലരും കാണുന്നത്. ചിലർക്ക് പണം, വസ്ത്രം, വാഹനം, വസതി എന്നിവ നേടുന്നതും സന്തോഷം നൽകാറുണ്ട്. നമ്മുടെ മനസ്സും അതിൻ്റെ ആഗ്രഹേച്ഛകളും ലളിതമായ ആനന്ദങ്ങൾ തേടാനാണ് സ്വാഭാവികമായും നമ്മെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ നമ്മുടെ ആന്തരിക കഴിവുകളും ഇച്ഛാശക്തിയും ഉപയോഗിക്കുന്നതിലൂടെ ലഭിക്കുന്ന കൂടുതൽ മൂല്യമുള്ള ആസ്വാദനത്തെ തേടുക എന്നതാണ് ആസ്വാദനം കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മുടെ കഴിവുകളും ഏകാഗ്രതയും നമ്മുടെ പരിമിതികളെ മറികടക്കുന്നതിനും ഉന്നതമായ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ഉപയോഗിക്കുന്നത് ആസ്വാദനത്തിൽ പെടുന്നു. അത് സന്തോഷത്തേക്കാൾ ആഴത്തിലുള്ള സംതൃപ്തി നൽകുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കാത്ത ഒരു ഭക്ഷണം തയ്യാറാക്കാൻ ക്ഷമയും പരീക്ഷണവും പഠിക്കാനുള്ള സന്നദ്ധതയും ആവശ്യമാണ്. അത് വിജയിച്ചാൽ നിങ്ങൾക്ക് ആസ്വാദന അനുഭവം ലഭ്യമാകും. ആസ്വാദനത്തിൻ്റെ അനുഭവം അഥവാ അതിലേക്കുള്ള പാത ഒരു കർമ്മത്തിൽ നമ്മുടെ അതുല്യമായ ഏകാഗ്രതയെയും ആ നിമിഷത്തിൽ പൂർണ്ണമായും മുഴുകാനുള്ള നമ്മുടെ കഴിവിനെയും വികസിപ്പിക്കുന്നത് വഴി ലഭ്യമാകുന്നതാണ്. അതുവഴി നമ്മുടെ ശ്രദ്ധയിൽ നിയന്ത്രണം നേടാനും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിക്കുന്നു. ഫ്ലോ അവസ്ഥയിലായിരിക്കുമ്പോൾ നിങ്ങൾ മികച്ച നിലയിലാണെന്നും നിങ്ങളുടെ ഉയർന്ന തലത്തിൽ പ്രകടനം നടത്താൻ നിങ്ങൾക്ക് കഴിയുമെന്നും നിങ്ങൾക്ക് തോന്നുന്നു. നമ്മിൽ പലരും എളുപ്പത്തിൽ ശ്രദ്ധ പതറിപ്പോകുന്നവരാണ്. കൂടാതെ നിഷ്ക്രിയ ഉപഭോഗം, TV കാണൽ, സോഷ്യൽ മീഡിയയിലൂടെ സ്ക്രോൾ ചെയ്യൽ എന്നിവയിൽ നാം സമയം ചെലവഴിക്കുന്നു. ഇവയിൽ ഏർപ്പെടുന്ന സമയത്ത് അവ ആസ്വാദ്യകരമാകാം. എന്നാൽ വെല്ലുവിളി നിറഞ്ഞതും മുഴുകുന്നതുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ ഉണ്ടാകുന്ന പുതുമയും വളർച്ചയ്ക്കുള്ള അവസരവും ഇതിന് ഉണ്ടാവില്ല. വെല്ലുവിളിയും ഫ്ലോ അവസ്ഥയും തമ്മിൽ അഭേദ്യം ബന്ധമുണ്ട്. വെല്ലുവിളി നമ്മുടെ ക്ഷമതയേക്കാൾ വളരെ വലുതായിരിക്കുമ്പോൾ നമുക്ക് ഉത്കണ്ഠ തോന്നുന്നു. വളരെ എളുപ്പമുള്ള വെല്ലുവിളികൾ ഏറ്റെടുത്താൽ നിങ്ങൾക്ക് വിരസത അനുഭവപ്പെടും. എന്നാൽ വെല്ലുവിളി താങ്ങാൻ പറ്റുന്നതായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്ലോ അനുഭവപ്പെടുന്നു. വെല്ലുവിളി നിങ്ങൾക്ക് ലക്ഷ്യബോധം നൽകുന്നു. ബുദ്ധിമുട്ട് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ഫ്ലോ അവസ്ഥയിലേക്കെത്താൻ നമ്മെ തന്നെ വെല്ലുവിളിക്കുകയും നമ്മുടെ കഴിവുകളുടെ പരിധികൾ വലുതാക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അപകട സാധ്യതകൾ ഏറ്റെടുക്കാനും പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനും തയ്യാറാവുക. ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത അർത്ഥവും സംതൃപ്തിയും കണ്ടെത്താനാകും. ഫ്ലോ വളരെ പ്രതിഫലദായകമായ ഒരു അനുഭവമായിരിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും നമ്മുടെ കഴിവുകൾ മെച്ചപ്പെടുത്താനും ലാഭബോധം അനുഭവിക്കാനും അത് നമ്മെ സഹായിക്കും. ഈ തിയറിയുടെ പശ്ചാത്തലത്തിൽ യേശുവിൻ്റെ ആത്മീയ ഫ്ലോ അനുഭവം നിരീക്ഷിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് എന്ന് ശിഷ്യന്മാരോട് ഈശോ ഒരിടത്ത് പറയുന്നുണ്ട്. മനുഷ്യരുടെ കൂടെ വിരുന്നിനിരിക്കുകയും
ശിഷ്യന്മാർക്ക് പ്രാതലൊരുക്കുകയും ചെയ്ത ഈശോയാണ് ആ പറയുന്നത്. വിശന്നു വലഞ്ഞ 5000 പേർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുത്ത് ആനന്ദം കണ്ട ആളാണ് ഈശോ. വിശന്നപ്പോൾ കല്ലുകളെ അപ്പമാക്കി ഭക്ഷിക്കാൻ കഴിവുണ്ടായിരുന്നിട്ടും അതിന് മുതിരാതെ വിശപ്പിൽ ആനന്ദം കണ്ടെത്തിയ ആളാണ് ഈശോ. ഈ വൈരുദ്ധ്യം തന്നെയാണ് ഈശോയുടെ ഫ്ലോ അനുഭവം. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് തൻ്റെ ഭക്ഷണം എന്ന് ഈശോ ശിഷ്യന്മാരോട് വിശദമാക്കുന്നു. ഭക്ഷണം കഴിക്കുന്നത് തന്നെയാണ് ഒരുപക്ഷെ നാം ഏറ്റവും മുഴുകി ചെയ്യുന്ന, അതായത് ഫ്ലോ അവസ്ഥയിൽ ചെയ്യുന്ന കാര്യം. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലാകേണ്ടതില്ലയോ എന്ന് കൗമാരക്കാരനായ ഈശോ തൻ്റെ അമ്മയോട് ചോദിക്കുന്നുണ്ട്. ഈശോ ദേവാലയം ശുദ്ധീകരിച്ച സമയത്ത് അവൻ്റെ ശിഷ്യന്മാർ ഇങ്ങനെ ഓർത്തു. തൻ്റെ ഭവനത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത അവനെ വിഴുങ്ങിയിരിക്കുന്നു. വ്യാപൃതമാകുന്നതിൻ്റെയും തീക്ഷ്ണതയാൽ വിഴുങ്ങപ്പെടുന്നതിൻ്റെയും അവസ്ഥയാണ് ഫ്ലോ. തന്നിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനാണ് താൻ അയക്കപ്പെട്ടത് എന്നും അതാണ് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടമെന്നും ഈശോയ്ക്കറിയാം. അതിനാൽ തന്നെ കുരിശുമരണം വരിക്കുന്നത് പോലും ഒരുപക്ഷേ ഈശോയ്ക്ക് ഒരു ഫ്ലോ അനുഭവം പകർന്നിരുന്നു എന്ന് അനുമാനിക്കാം. ജീവിതത്തിൻ്റെ പരമോന്നതമായ ലക്ഷ്യം ആനന്ദത്തോടെ ഒരാൾ പ്രാപിക്കുന്ന നിമിഷമാണ് ഫ്ലോ. നമ്മുടെ കുട്ടികൾ വീഡിയോ ഗെയിം, ലഹരി, സിനിമ, പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കൽ എന്നിവയെ ഒരു അഡിക്ഷൻ പോലെ കാണുകയും വിദ്യാഭ്യാസത്തോടുള്ള വിമുഖത, പൗരബോധമില്ലായ്മ, നേതൃത്വം, സന്നദ്ധ പ്രവർത്തനം എന്നിവയോട് മുഖം തിരിക്കുന്ന പ്രവണത കാണിക്കുകയും ചെയ്യുന്നത് ഫ്ലോ അവസ്ഥ എന്താണെന്നും അത് തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയെന്നും അവർക്ക് മനസ്സിലാക്കി കൊടുക്കാത്തത് കൊണ്ടാണ്. ചില ആളുകൾ കടുത്ത മതബോധത്തിലേക്കും ആത്മീയതയിലേക്കും ചെന്ന് ചാടുന്നത് അവർക്ക് അവരുടേതായ രീതിയിലുള്ള ഒരു മുഴുകൽ അനുഭവം, അതായത് ഫ്ലോ അനുഭവം ലഭിക്കുന്നത് കൊണ്ടാണ്. ഇത് യഥാർത്ഥത്തിൽ അവരെയും മറ്റുള്ളവരെയും ഉന്നതിയിലേക്ക് വളർത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഫ്ലോ, ദ സൈക്കോളജി ഓഫ് ഓപ്റ്റിമൽ എക്സ്പീരിയൻസ് എന്ന പുസ്തകം മനുഷ്യപ്രേരണയുടെ സ്വഭാവത്തെക്കുറിച്ചും മനുഷ്യൻ്റെ മികച്ച നേട്ടങ്ങളെക്കുറിച്ചും ഉൾക്കാഴ്ച നൽകുന്ന ഒരു ആകർഷകമായ പുസ്തകമാണ്. തങ്ങളുടെ കഴിവുകളുടെ മേൽ എങ്ങനെ നിയന്ത്രണം നേടാമെന്ന് മനസ്സിലാക്കാൻ താൽപ്പര്യമുള്ള ഏതൊരാളും ഈ പുസ്തകം തീർച്ചയായും വായിക്കേണ്ടതാണ്. മറ്റൊരു പുസ്തകവുമായി അടുത്തയാഴ്ച കാണും വരെ എന്തെങ്കിലും വായിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള പുസ്തകങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ താഴെ പുസ്തകത്തിൻ്റെ പേരും ഗ്രന്ഥകർത്താവിൻ്റെ പേരും കമൻറ്റ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ഒരു ഇഷ്ടം നൽകി മറ്റൊരാൾക്ക് പങ്കുവയ്ക്കുക.